Hi friends, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൈനറ്റിക് സാൻഡ് ഉപയോഗിച്ച് കുറച്ച് മോൾഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് കൈനറ്റിക് സാൻഡ്. അപ്പോൾ ഇത് പല പേരിൽ അറിയപ്പെടുന്നു. വണ്ടർ സാൻഡ് എന്നും ക്രിയേറ്റീവ് സാൻഡ് എന്നും പല പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇത് മെയിനായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടുണ്ട്. 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മാത്രമേ ഇത് യൂസ് ചെയ്യാവൂ. കാരണം ഇത് കണ്ടാൽ തന്നെ കുട്ടികൾക്ക് ചിലപ്പോൾ കഴിക്കണ എന്താ സംഭവമാണെന്ന് വിചാരിച്ച് എടുത്ത് വായിൽ വെക്കേണ്ട സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലുള്ള ഇൻസ്ട്രക്ഷനൊക്കെ തന്നിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ കണ്ണിലൊന്നും ഇടരുതെന്നും കണ്ണിൻ്റെ അടുത്തുനിന്ന് മാറ്റി വയ്ക്കാനും എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് 5 കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് 500 ഗ്രാമും ഉണ്ട്, 800 ഗ്രാമും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്തെടുക്കാം. പിന്നെ ഇത് മെയിനായിട്ടും പറയാനുള്ളത് മെയ്ഡ് ഇൻ ഇന്ത്യ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ കൈനറ്റിക് സാൻഡ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പിന്നെ നമ്മുടെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കൈനറ്റിക് സാൻഡ് നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ കൈനറ്റിക് സാൻഡ് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൈനറ്റിക് സാൻഡ്. ഞാനിപ്പോൾ ഗ്രീൻ കളറാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ്സാണ് നമുക്ക് ഫീൽ ആവുന്നത്. കാരണം അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് മോൾഡ് ചെയ്യാനും പറ്റും. അപ്പോൾ പിന്നെ നമുക്കത് പൊളിച്ച് പഴയ രീതിയിൽ തന്നെ ആക്കാനായിട്ടും പറ്റും. അപ്പോൾ അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത്. പിന്നെ നമ്മുടെ കയ്യിൽ വച്ചിരിക്കുമ്പോൾ തന്നെ നമുക്കിത് അലിഞ്ഞു പോകുന്ന ഒരു ഫീലാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് കണ്ടോ നമ്മുടെ ഒഴുകി പോകുന്നത് പോലെയാണ് തോന്നുന്നത്. സംഭവം അടിപൊളിയാണ്. നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കത് താഴെ വയ്ക്കാനേ തോന്നത്തില്ല. അപ്പോൾ ഇതിൽ സ്ട്രെസ് ഫ്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് നമ്മുടെ കവറിൽ. സംഭവം ഇത് ശരിക്കും സത്യമാണ് കേട്ടോ. നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമുക്കത് അറിയാൻ സാധിക്കും അതിൻ്റെ ഒരു ഇത്. അത്രയ്ക്ക് നല്ല സോഫ്റ്റ്നെസ്സാണ്. നമുക്കിതിനെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇത് ഐസ്ക്രീം എന്നേ തോന്നും. അപ്പോൾ സംഭവം ഇത് ശരിക്കും കൈനറ്റിക് സാൻഡാണ്. അപ്പോൾ ഇതുകൊണ്ടായിരിക്കും നമ്മുടെ കവറിൽ എഴുതിക്കുന്നത് 3H+ എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ ഇത് കാണുകയാണെങ്കിൽ ഐസ്ക്രീം എന്ന് വിചാരിച്ച് കഴിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കുട്ടികളുടെ ഒരു ഇത് നമുക്ക് ഇൻസ്ട്രക്ഷനായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ സംഭവം നല്ല കണ്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് എടുത്തപ്പോൾ അതിൻ്റെ ഇത് കണ്ടോ, നമ്മുടെ ഐസ്ക്രീം കോരുന്നത് പോലെ തന്നെ അതിങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ തന്നെ. ഇനി നമുക്ക് കുറച്ച് മോൾഡൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ വേറെ മോൾഡിംഗ് ഒന്നും ഇല്ല. ചെറിയൊരു പാത്രം എടുത്ത് അതിൽ ഒരു കേക്ക് പോലെ ഉണ്ടാക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കൈനറ്റിക് സാൻഡിൻ്റെ കേക്ക് ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ സംഭവം നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒറിജിനൽ കേക്ക് കട്ട് ചെയ്യുന്നത് പോലെയാണ് ഇതിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീല്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അപ്പോൾ എത്ര സോഫ്റ്റ്നെസ് ആണെന്ന്. കയ്യിൽ അലിഞ്ഞു പോകുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്. കടൽ മണലിൽ എന്തോ സംഭവം മിക്സ് ചെയ്താണ് ഈ കൈനറ്റിക് സാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് എനിക്കറിയില്ല, സംഭവം അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു സ്ട്രെയിൻ ഫ്രീ ആണ് സംഭവം. ഇത് കട്ട് ചെയ്ത് കളിക്കാനും നല്ല രസമാണ് കേട്ടോ. നമുക്കിതിങ്ങനെ
സവാള അരിയും പോലെ നല്ലൊരു രസമാണ് നമുക്കിത് കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. കൈനറ്റിക് സാൻഡിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള നല്ല വീഡിയോസ് ഇനിയും കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.